Audience. ചെന്നിട്ടാണ് വേറെ ചിലര്. ഞാനാണ് ചൊറിയൻ, നിന്നെ കെട്ടിയ മാന്യൻ. ആയിക്കോട്ടെ, കിട്ടാൻ പറ്റുമേ. വാടയിലിട്ട് സദ്യ കഴിക്കാൻ പോണ. ഓ, എത്ര നാളായെന്നറിയാ ഒരു വാടയിലേക്കകത്ത് സദ്യ കഴിച്ചിട്ട്. ഓ, ഒരു തൂശനിൽ അങ്ങോട്ട് വെട്ടിയിട്ടിട്ട് വെള്ള ചോറങ്ങോട്ടിട്ട് അല്പം പരിപ്പൊഴിച്ച് അതിൻ്റെ മേലെ ഒരു ഇച്ചിരി നെയ്യ് ഇങ്ങനെ തൂവിയിട്ടു. മുട്ട പപ്പടം ഉണ്ടല്ലോ, അതങ്ങോട്ട് പൊടിച്ചോറ് ഒറ്റ ഉരുള. വല്ലാത്ത മൂട് തന്നെ ആയിരിക്കും. എടാ, പരിപ്പും പപ്പടവും മാത്രമല്ല, നാലനം പായസവും ഉണ്ട്. നാലനോ? കടലാ, കടലാ, പരിപ്പ്, അപ്പൊ അടപ്രായസം എന്ന് പറഞ്ഞപ്പോഴേ അതിനകത്ത് ഒരു ലാ കയറി വന്ന. അല്ല, ഇതിപ്പോ സദ്യ വളം വന്ന വിശേഷം. വിശേഷം ഒരു സംഭവം ഉണ്ട്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. വെറുതെ ഒക്കെയല്ലേ ആലോചിച്ച് നോക്ക്. മുത്തുരാമ മാമന്റെ ആണ്ടല്ല, മുത്തുവിന്റെ ബർത്ത്ഡേയും കഴിഞ്ഞു. ആ തങ്കൻ ചേട്ടനടുത്ത് ഹാപ്പി ബർത്ത്ഡേ. ഓ, നിങ്ങളെ വാഴ വെട്ടം വിട്ടാണ് വാഴ എടുക്കാൻ വേണ്ടി വിട്ടതാണ്. ഹാപ്പി ബർത്ത്ഡേ ടു യു. സമ്മാനമായിട്ട് പ്രിയ അനുജന്റെ ഈ ലഡു മേടിച്ചാ. ആരുടെ ബർത്ത്ഡേ? തങ്കച്ചേട്ടത്തിന്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. വാഴ കണ്ടുപിടുത്തോ? അതല്ല, ഞാൻ ഒരു വകയും പറഞ്ഞിട്ടില്ല. അവൻ തന്നെ സൃഷ്ടിച്ചു വെച്ചൊക്കെയാണ്. ഇങ്ങനെ നിന്റെ ബർത്ത്ഡേയാണ്, പിന്നെന്താ സദ്യയുടെ കോളെന്താ? ബർത്ത്ഡേ ആഘോഷം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഇലയിൽ സദ്യ കഴിക്കാൻ പാടുള്ളൂ. ഇപ്പൊ പിന്നെ ഇപ്പോ വാഴയില വെട്ടിക്കൊണ്ട് വരേണ്ട കാര്യമുണ്ട്? പറ എത്ര സമയം ചോദിക്കണത്? ഒന്നുമില്ല, മുത്തിന് വട്ട്, അവക്ക് ഇലപ്പൊതിയിൽ ചോറുണ്ണണം, മുട്ട വറുത്തത് വേണം, ചമ്മന്തി വെക്കണം. എനിക്ക് വയ്യ, ഒരു വാഴയില ഇങ്ങോട്ട് വെട്ടി തീക്കാത്തിട്ട് അങ്ങോട്ട് വാട്ടി അതിനകത്തൊരു ചുമന്ന ചോറങ്ങോട്ടിട്ട് ചമ്മന്തി, കാതോരൻ, വെഴുക്കുവരട്ടി, ഒരു മുട്ട പൊരിച്ചത് അങ്ങോട്ട് വെച്ച് മടക്കിയിട്ട്. ഒരു മിനിറ്റ്, ഒരു രണ്ട് കഷ്ണം ഉണക്കമീൻ വറുത്തതും കൂടി, ഒരു ഉപ്പുമാങ്ങ വേണം. എന്നിട്ട് രണ്ടു മണിക്കൂർ കഴിഞ്ഞ് ഇതങ്ങോട്ട് പൊടിക്കുമ്പോ ഉണ്ടല്ലോ, ആ ഒരു വാഴയിലയുടെ ഒരു മണം ഇങ്ങോട്ട് കേറും. ആദ്യം ആ കൈ ഇരിക്കണത് അങ്ങോട്ട് ഇറക്ക, അത് വിഴുങ്ങി ഇറക്ക്. എന്നിട്ട് നമുക്ക് പൊതിച്ചോറ് കുറച്ച് ആലോചിക്കും. ഒരു അഞ്ചു പൊതി പെട്ടെന്ന് കിട്ടിക്കും. ഇനി അഞ്ചു പൊതി പെട്ടെന്ന് കിട്ടണം. അഞ്ചു വാഴ അതുപോലെ വാഴ മുറിച്ചോണ്ട് തരുമല്ലോ. അപ്പം ആ രമേശ പഞ്ചായത്ത് സെക്രട്ടറിയോട് ഞാൻ പറയാം, വേണ്ട അൻസാർ പറയണ്ട, ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ. അൻസാർ ഇന്നലെ പൊട്ടി മുളച്ചാണ്. എടേ, ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ, പിന്നെ തന്നെ സൗകര്യം വിളിച്ചേ, പിന്നെ തന്നെ എന്നെ വിളിച്ച. ആ ഇനി എന്നെ വിളിക്കരുത് ഈ കാര്യം പറഞ്ഞ്. എന്താ എന്താ രമേശന്? പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞ് ശരിയാക്കാന്ന് പറഞ്ഞു. അല്ലാതെ അൻസാർ പറയാം, അൻസാർ മെമ്പർ അല്ലേ എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ പറയാം. അപ്പൊ എന്നെ വിശ്വാസമില്ല. ക്ലീറ്റമ്മച്ചമ്പി പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. ഈയിടെയായിട്ട് നാട്ടിലും പഞ്ചായത്തിലുള്ള ക്ലീറ്റമ്മച്ചയുടെ ഇമേജ് താഴോട്ട് പോക്കൊണ്ടിരിക്കും. എന്ന് ആര് പറഞ്ഞു? നിന്റെ അടുത്ത് കമ്പോളത്തിലും ബാബുണ്ണനും ആ പ്രസിലെ രമേശൻ എന്നൊക്കെ പറഞ്ഞ്. അതായത് അൻസാർ മെമ്പർ ആയതിനു ശേഷം പഞ്ചായത്ത് ക്ലീറ്റമ്മച്ചയ്ക്ക് വലിയ വിലയാണ്. അതില് ചെറിയൊരു കാര്യമുണ്ട്, ഇവിടെ ഏട്ടനും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അൻസാറൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നാട്ടുകാരുടെ ഇടയ്ക്ക് ക്രീറ്റച്ചിട്ട് ഇമേജ് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അതൊന്നുമില്ല, ജയിച്ചത് അൻസാറാണെങ്കിലും പിടിവള്ളി എന്റെ കയ്യിലല്ല. നിങ്ങൾ ഏത് നാട്ടിലെ കാര്യം പറയണേ? ഈ നാട്ടിലുള്ള ജനങ്ങൾ എന്തായാലും അങ്ങനെ പറയില്ല. കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ ഇപ്പോഴും പറഞ്ഞാൽ ക്ലീറ്റോനോട് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ. എന്തൊരു പ്രവർത്തനം അത് പ്രവർത്തിക്കണേന്ന്. അത് പെണ്ണുങ്ങളെ പറയൂ, വെട്ടിയന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെണ്ണുങ്ങളൊക്കെ വീട്ടിലിരിക്കണല്ലേ, അവർക്ക് അറിയത്തില്ലല്ലോ. ആണുങ്ങളല്ലേ പുറത്തിറങ്ങി. അവരുടെ ഇപ്പോഴും ഇവിടുത്തെ ജനനായകൻ തന്നെയാണ്, കണ്ണിലുണ്ണിയാണ് ക്ലീറ്റ. അസൂയക്കാര് പലതും പറയും, നീ വാദങ്ങൾ. അസൂയക്കാരല്ല, സോഷ്യൽ മീഡിയ തുറന്നു നോക്കും, മൊത്തം നടരാജനേ ഉള്ളൂ. സത്യം, അതിനിടെ കൂടെ നടരാജൻ ചേട്ടൻ എന്തുവാണ്? എന്തുവാ മറ്റേ സൈക്കിൾ സവാരി പാറശാല മുതല് കാസർഗോഡ് വരെ. ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും നല്ലതിന് എന്താണ് സൈക്കിൾ സവാരി? ആരോഗ്യം
നടരാജൻ സൈക്കിൾ ഓടിയിട്ട് സൈക്കിൾ എടുത്ത് നൂക്കിറത്താൻ പറ്റാത്തവനാണ് സത്യം. അത് നടരാജൻ ആയിരിക്കില്ല, നടരാജന് സൈക്കിൾ ഉണ്ടാൻ പോലും അറിയാൻ പറ്റില്ലാതെയാണ് പുള്ളി ഇത്രയും ദൂരം സൈക്കിൾ ഓടുന്നത്. വേറെ ആരെങ്കിലും പറ്റിയായിരിക്കും. അടുത്ത പ്രാവശ്യത്തെ മന്ത്രി എനിക്ക് തോന്നുന്നത് പുള്ളി അവൻ മന്ത്രിയാവും. മറ്റേ അമർ ചിത്ര കഥയൊക്കെ ഉണ്ടോ? അതായത് രാജാവും മന്ത്രി അങ്ങനെ വല്ല മന്ത്രിയാവും. അല്ലാതെ എന്ത് പൊട്ടത്തരം പറയല്ലേ നിങ്ങള്. യൂട്യൂബ് ആരല്ലേ തീരുമാനിക്കുന്നത്? ജനങ്ങളുണ്ട് നമ്മളെ കൂടെ ഫോണിൽ നിറച്ച് പ്രബുദ്ധരായ ജനങ്ങൾ. അവര് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, എന്നെ മന്ത്രിയാക്കും. ഇതൊന്നും കണ്ട നമ്മളെന്തിനു മേടിക്കുന്നത്? ചുമ്മാ ഒരു സൈക്കിൾ എടുത്ത് ഒരുത്തം ഇങ്ങനെ യാത്ര ചെയ്തു പറഞ്ഞു ചുമ്മാ അതൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പോസിറ്റീവായിട്ട് ചിന്തിക്കുക കേട്ടാ, ആവശ്യമില്ലാതെ നെഗറ്റീവ് പറയല്ലേ. ജനങ്ങൾ വോട്ട് ചെയ്യും, അവര് തീരുമാനിക്കും. ഈയോ അംഗം അല്ല ഈയിടെയായിട്ട് നാട്ടിലും പഞ്ചായത്തിലുള്ള കയറ്റമച്ചയുടെ ഇമേജ് താരോട്ട് പോകുന്നു. കമ്പോളത്തിലും ബാബുണ്ണനും ആ പ്രസിലെ രമേശനൊക്കെ പറഞ്ഞു. അതിൽ ചെറിയൊരു കാര്യമുണ്ട്, ഇവിടെ ഏട്ടനും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തെന്ന്? പിന്നെ അൻസാർക്കാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നാട്ടുകാരുടെ ഇടയ്ക്ക് കീഴ്ച്ചിട്ട് ഇമേജ് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. എന്റെ ഇമേജ് അപ്പൊ ക്ലീറ്റ് പറഞ്ഞത് വെറുതെ പറഞ്ഞായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ അവരെല്ലാരും ഇങ്ങനെ പറയുമ്പോ അതിലെന്തോ ഉണ്ടോ എന്നൊരു സംശയം എന്തെങ്കിലും എനിക്ക്. ഏ അതിനകത്തൊന്നുമില്ല ക്ലീറ്റ്, അത് വെറുതെ പറയണത് ആൾക്കാര്. അല്ല ലില്ലിമോളും പറഞ്ഞില്ലേ, കനകൻ പറഞ്ഞെന്നും പിന്നെ റൊണാൾഡും പറഞ്ഞ് എല്ലാരും പറയുന്നുണ്ടെന്ന് പറയുന്നു. ഒന്നാമത്തെ ക്ലീറ്റ് എന്തിനാ അൻസാറിനെയൊക്കെ നിർത്താൻ പോയത്? പാർട്ടിയിൽ ഒരാള് വേണമല്ലോ, ഉള്ളതില് മികച്ചതിന് നോക്കിയല്ലേ നമ്മൾ നിർത്തണം. നിന്നാ മതിയായിരുന്നില്ലേ? എനിക്ക് എം എൽ എ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാവുള്ളല്ലേ, അതുകൊണ്ടല്ലേ. ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങളും ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഒപ്പിക്കല്ലേ ക്ലീറ്റോ. ഇങ്ങനെ ഇപ്പൊ എല്ലാരും പറയണത് കേൾക്കുമ്പോ എന്റെ ഇമേജ് താഴെ പോയോ? ക്ലീറ്റോ എന്ന് പറയുന്ന ഒരു പ്രമുഖൻ ഇല്ലാതായി പോവോ? ഇല്ല, അങ്ങനെ സംഭവിക്കൂല. എന്തെങ്കിലും അസുഖം എത്തി വെക്കുന്നു വിഷമിച്ച്. നമുക്കൊരു വേറെ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. നമുക്ക് നടരാജന്റെ കൂടെ കൂടിയ അല്ല വേണ്ട. ശരിയാണ്, ഇപ്പൊ വളർന്ന് വളർന്ന് പന്തലിച്ചോണ്ടിരിക്കുക. ഇതെപ്പോ ഈ നടരാജൻ സൈക്കിൾ ഓടാൻ എപ്പോ പഠിച്ചു? എന്റെ കൂടെ നിന്നപ്പോ ഒന്നും അറിയില്ലായിരുന്നു അവന്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ക്ലീറ്റോന്റെ അടുത്ത് പോയപ്പോ അവനും രക്ഷപ്പെട്ടു. സഹാൻ ഒരു മെസ്സേജ് ഇട്ടേക്കുന്നല്ലോ, അൺലിമിറ്റഡ് ഫുഡ് 250 രൂപ. അൺലിമിറ്റഡ് എന്ന് ബോർഡും വെക്കും, ചെന്ന് കയറുമ്പോഴേ തോടാപ്പടി ഇട്ടൊരു അപ്പം തരും, അത് കഴിച്ച് വയറ് വരൂ, ഒരു കുന്തവും തിന്നാൻ പറ്റത്തില്ല. ചാർക്കോൾ കുഴിമന്തി പ്ലേറ്റ് ഉണ്ട് അവിടെ. പച്ചമ്മ പുറത്തോട്ട് പോയല്ലോ. ആ പുറത്തു പോവും, അവനെ കാണില്ല. ആ പുറത്തു പോയി അതുകൊണ്ട് കാണില്ല. ആ അതെന്നെ പറഞ്ഞു, അവന് വീട്ടിലും കാണില്ല, ഫോൺ വിളിച്ചാലും കിട്ടില്ല. തങ്കം കേട്ടിയാ? എന്താ എന്താ കട്ട കലിപ്പിലാന്നല്ലോ. എവിടെയാണ് ക്ലീറ്റ് ഔട്ട്? വെള്ളം വെള്ളിട്ട് ഇരുന്ന രാഷ്ട്രീയക്കാരനാവില്ല. ഒരു വാക്ക് പറഞ്ഞ നടത്തണം, മനുഷ്യനെ വെറുതെ പറ്റിക്കരുത് എന്ന് പറയണം. അമ്മാവ ഈ ചാടി കിടക്കണ എന്റെ ക്ലീറ്റോന്റെ മുമ്പിൽ വെച്ച് ചാടല്ല, അത് മാനസികമായിട്ട് ഭയങ്കര വിഷമത്തില്ല. ആർക്കൊരു വിലയില്ല എന്നും പറഞ്ഞു. ആ വില ഉണ്ടാവില്ലേ? വില ഉണ്ടാവില്ല. പറഞ്ഞ വാക്കിന് ഒരു വില ഉണ്ടാവണം, ഉത്തരവാദിത്വം വേണം. ഫോൺ വിളിച്ചൊന്ന് എടുത്തോളൂ. അവനെ തിരക്കായിരിക്കും. എന്ത് തിരക്ക്? എവിടെ നോക്കിയാലും കാണില്ല. എന്തിനാ ഈ വേക്കാത്ത പണിയൊക്കെ അവനോട് ചെയ്യാൻ പറഞ്ഞു? ഇതിപ്പോ കാര്യം അറിയാതെ ഞങ്ങൾ ഇതാട്ടങ്ങനെ എന്താ കാര്യം എന്ന് മാമൻ പറഞ്ഞു. 2 ലക്ഷം രൂപ കാർഷിക ലോണിന് വേണ്ടിയിട്ട് ഞാനൊരു അപേക്ഷ കൊടുത്തു. എടി ആ കൃഷി ഓഫീസർ ഓരോ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയപ്പോ ഞാൻ ഒരു നേതാവ് അല്ലേ എന്ന് കരുതിയിട്ട് ഈ കാര്യം ചെന്ന് ക്ലീറ്റോനോട് പറഞ്ഞു. അപ്പൊ ക്ലീറ്റോനോട് പറഞ്ഞു, ഒരിക്കലും അമ്മാമ്മ പേടിക്കണ്ട, ഞാൻ ഇടപെട്ടിട്ട് അത് പോയാൽ പാസ്സാക്കി തരാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ച ഒന്ന് എടുക്കല്ലേ, കണ്ണിന്റെ മുമ്പിൽ ഒന്ന് വന്ന് വിട വേണ്ടവൻ. എന്ത് 100 കൂട്ടം തിരക്ക്? രാഷ്ട്രീയക്കാരാകുമ്പോ തിരക്കുണ്ടാവും, വാക്ക് പറഞ്ഞൊക്കെ നടത്തണം. എന്റെ ഗിരിമാമ, അത് ലോണല്ലേ, ലോണായിട്ട് സമയമാകുമ്പോ പാസ്സായി വരും. എടാ സമയമായി, ഞാനും രാമേന്ദ്രനും ഒരുമിച്ചാണ് അപേക്ഷ കൊടുത്തത്. രാമേന്ദ്രന് 2 ലക്ഷം രൂപ പാസ്സായി. അപ്പൊ അതെങ്ങനെയാന്ന് ചോദിച്ചപ്പോഴോ അൻസാർ അത്ര ശരിയാക്കി കൊടുത്തു. ആ അവൻ ജനിച്ച കൗൺസിലൊക്കെ ആണല്ലോ. അൻസാർ പറഞ്ഞിട്ട് പിന്നെ ഞാൻ എന്നിട്ട് അൻസാറിനെ ചെന്ന് കണ്ടു. അപ്പൊ അൻസാർ പറഞ്ഞു, ഞാൻ ഇടപെട്ടേനെ, പക്ഷെ എന്റെ നേതാവ് ഇടപെട്ടൊരു കേസിൽ ഇനി ഞാൻ ഇടപെട്ട ക്ലീറ്റ് ദേഷ്യപ്പെടും, അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ വഴിയാതാരായി.
ഞാൻ ഇത് തന്നെ തേട്ടത്തിൽ നേരത്തെ പറഞ്ഞ നാട്ടിൽ മുഴുവൻ സംസാരമാണ്. ഇപ്പൊ ക്ലീറ്റ പറഞ്ഞ പഴയതുപോലെ കാര്യങ്ങൾ നടക്കത്തില്ല, ഇമേജ് മൊത്തം പോയി. എന്തോ പറഞ്ഞാ ക്ലീറ്റോടെ വിളിക്കൊന്നും ഇപ്പൊ ഒരു വാല്യൂ ഇല്ല. ഇല്ലെന്നേ, ഇങ്ങനെ പോയ അടുത്ത ജില്ലാ പ്രസിഡന്റ് അൻസാറാ, ജില്ലാ പഞ്ചായത്ത്, പിന്നെ അവിടെ നിന്ന് പോകത്തില്ല എം എൽ എ എം പി എന്നൊക്കെ പറഞ്ഞു. ഇത് കതറും കതറിട്ട് കോമാളി ആയിട്ട് ഇങ്ങനെ നടക്കുക അത്ര തന്നെ. അൻസാറിനെ നടരാജനെ രാഷ്ട്രീയത്തിലോ കൊണ്ടുവന്ന് എന്റെ ക്ലീറ്റോ മച്ചം ജയിപ്പിച്ചത്. അതെ, കഴിവുള്ളവര് ജയിക്കും, അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത് പറയും. അല്ല, വേറെ വഴിയുണ്ടോ നോക്കട്ടെ. ഇവനെ നമ്പിയാ ഞാൻ. നാവേ എന്റെ ഗിരിമാമ, അതെന്തൊരു വർത്തമാനോ? മാമൻ എന്തോരം അഡ്മിഷനും എന്തെല്ലാം കാര്യങ്ങളും ലോണുകളും ക്ലീറ്റോ മച്ചം റെഡിയാക്കി. ആരോഗ്യ പരിരക്ഷാ യാത്ര. അങ്ങനെ തങ്കചേട്ടത്തി കളിയാക്കിയൊന്നും വേണ്ട, നടരാണ് ഇപ്പൊ സൂപ്പർ സ്റ്റാർ തന്നെ. യൂട്യൂബ് മൊത്തം നിറഞ്ഞിരിക്കല്ലേ. കളിയാക്കില്ലേ റൊണാൾഡോ? കളിയാക്കിയതല്ല, കാര്യമായിട്ട് പറഞ്ഞത്. അങ്ങനെ സൂപ്പർ, എല്ലാരും പറഞ്ഞു. എങ്ങനെയുണ്ട് യാത്രയൊക്കെ? വെറുതെ തിന്ന് ശീലല്ലേ ഉള്ളൂ. അങ്ങനെയുള്ളവർ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോ അടപ്പളകും. ഇതാരാ പറയുന്നത്? നടരാജ, ഒരു കാര്യം ചോദിച്ചാ സത്യം പറയോ? സത്യം ഞാൻ പറയൂ. എന്താ ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം ഇങ്ങനെയൊക്കെ ഒരു യാത്ര നടത്താൻ? ഇലക്ഷനിൽ തോറ്റ നാണക്കേട് മാറ്റാൻ വേണ്ടിയാണ്. ഓ, ഇനി ഒരു ഇമേജ് ഉണ്ടാക്കി അടുത്ത നിയമസഭാ ഇലക്ഷനിൽ എനിക്ക് എം എൽ എ ആയിട്ട് മത്സരിക്കണം. എം എൽ എ മാത്രമായപ്പോ മന്ത്രി ആവണം. മന്ത്രിയോ? പ്രധാനമന്ത്രിയാവും. ആണല്ലോ. അല്ല, അത് അത് സംഭവിക്കും കേട്ടോ. ഈ മറ്റേ ഇലക്ഷനിലൊക്കെ തോറ്റവര് പിന്നെ ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദയാത്രയും ഇതൊക്കെ നടത്തുന്നത്. അങ്ങനെ മന്ത്രി ആയിക്കഴിഞ്ഞാൽ മദ്യത്തിന്റെ ആഹാരത്തിന്റെ ബലം കുറയ്ക്കോ? മദ്യത്തിന് കുറയ്ക്കുക മാത്രമല്ല, റേഷൻ കട വഴി മദ്യം കൊടുക്കും. അപ്പൊ റേഷൻ കട വഴി മദ്യം കൊടുക്കുന്നതിന് കൊടുത്തി പൊറോട്ടയും ബീഫ് ഫ്രൈയും വിലക്കുറവ്. അങ്ങനെ അത് എന്റെ വോട്ട് നടരാണ് തരും. എന്തോ അച്ചാച്ചന്റെ വോട്ട് അങ്ങ് കൊടുങ്ങാവിളല്ലേ ഇവിടെ ഇവിടെ വോട്ടിരിക്കണത്. എന്റെ ലില്ലിപ്പണ്ണെ, പഞ്ചായത്തിൽ നല്ല നേതാക്കന്മാര് നിൽക്കുവാണെങ്കിലേ വോട്ടങ്ങ് മൂന്നാറൊന്നും വരും. നടരാണ് ഇവിടെ പ്രാവശ്യം മത്സരിക്കുവാണെങ്കിൽ 5 കള്ളവോട്ട് കൊടുങ്ങാവിളയെന്ന് റൊണാൾഡോ ചെയ്തു. ഇതൊന്നും നടക്കാൻ പോണില്ല. എന്റെ ക്ലീറ്റോ ജീവിച്ചിരിക്കുന്നിടത്തോളം ഇവിടെ വേറൊരു പ്രമുഖൻ ഉണ്ടാവൂല. നിന്റെ ക്ലീറ്റോ ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും ആവും. നിന്റെ ക്ലീറ്റോ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തർ ഫേമസ് ആവുന്നത്. ഇവൻ ഫേമസ് ആവും ചെയ്യും, ചിലപ്പം മന്ത്രി ആവും. അതെ നടരാജ, മന്ത്രി ആയി കഴിഞ്ഞാലേ, വേണ്ട നേതാവ് ആയി കഴിഞ്ഞാൽ എന്റെ ഒരു ലോൺ ഉണ്ട്, ഒരു കാർഷിക ലോൺ, അതൊന്ന് ശരിയാക്കി തരാൻ പറ്റുമോ? കാസർഗോട്ട് എന്റെ സൈക്കിളേജ് കഴിഞ്ഞ് ഞാൻ വരട്ടെ, എന്നിട്ട് ഞാൻ ശരിയാക്കി തരാം. ഓ, അത് മതി. ഞാൻ വിചാരിച്ച നടക്കാത്ത ഒന്നുമില്ല. ഇല്ല, കാസർഗോഡ് പോയിട്ട് തിരിച്ചു വരുമോ? തിരിച്ചു വരും എന്ന എല്ലാവിധ മംഗളങ്ങളും തരുന്നു. യാത്ര തുടരട്ടെ. അപ്പം നിങ്ങൾ എല്ലാവരും കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. ക്ലീറ്റസിനെ ഞാൻ അന്വേഷിച്ചു പറഞ്ഞേക്ക്. ക്ലീറ്റോ തിരക്ക. ും നടരാജനെ തിരക്കി ഇരിക്കുക. വന്നിട്ട് അമ്മക്കൊന്ന് കാണണം. തീർച്ചയായിട്ടും കാണും. അപ്പം ഞാൻ പോട്ടെ. ഓ, ശരി ശരി. എന്റെ ക്ലീറ്റോനെ പിന്നിൽ നിന്ന് കുത്തിയവനാ. ഇവനൊരു പണി ഞാൻ കൊടുക്കുന്നു. ഇവനുണ്ട് ഞാൻ ക്ലീറ്റോച്ചന്റെ അരിയനാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാട്ടെ. ഇപ്പൊ വന്ന് നിന്ന് തന്നല്ലോ. എന്താ കുത്താഞ്ഞി? ഇവിടെ വെച്ചിടിച്ചു കഴിഞ്ഞാൽ അത് ഹൗസ് വീട് കയറി മർദ്ദിച്ചെന്നാവും. ഒലക്ക ക്ലീറ്റോ വന്നാ പറഞ്ഞേക്ക് ഇരിക്കും ഒന്ന് കാണണം. അല്ല, ഇവിടെ നിൽക്ക. ചേട്ടത്തി വിഷമിക്കണ്ട. ക്ലീറ്റോന് നല്ല വിഷമമുണ്ടടാ. എന്നെ വിഷമമില്ലാണ്ടിരിക്കോ? ഇപ്പൊ ജയിച്ച ഈ അൻസാറിന് വേണ്ടിട്ട് ക്ലീറ്റോച്ചനെ അഹോരാത്രം മണിയെടുത്തോണ്ടാണ് അങ്ങനെ ജയിച്ചത്. ഇവൻ പിന്നിൽ നിന്ന് കുത്തിയില്ലേ, അങ്ങേർക്ക് വിഷമമുണ്ട്? അങ്ങനെ മനുഷ്യനാണ്. കൊടുക്കും ഞാൻ. ക്ലീറ്റോച്ചന് വിഷമമുണ്ടായി. നീ നല്ലോണം ഇരിയേറ്റ് വിടുന്നുണ്ടായില്ല മന്ത്രി ആവണോ എന്നൊക്കെ പറഞ്ഞിട്ട്. ക്ലീറ്റോ ചേട്ടനോട് പറ വെള്ളയും വെള്ളയൊക്കെ ഊരിട്ട് ഇനി അതൊന്നും ഇടണ്ടെന്ന് പറഞ്ഞു. ഞാനതല്ല ആലോചിക്കുന്നത്, ഈ നടരാജൻ ഇപ്പോ സൈക്കിൾ പോയ നേരത്തിന് ക്ലീറ്റോ ഒരു സ്കൂട്ടറില് ഹിമാലയം വരെ പോയാലോ? പോയിട്ട് തിരിച്ചു വരട്ടെ, അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തുവാണ് ചേർത്ത് വിവരക്കേട് പറയാതെ? അതല്ല, ഇമേജ് തിരിച്ചു. മറ്റേ അവരൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇന്ത്യ മുഴുവൻ യാത്ര. അതിന് കുഴപ്പമില്ല, സൈക്കിളിലൊക്കെ എഴുതി സ്കൂട്ടറിൽ പോയിട്ട് എന്താ കാര്യം? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല സ്കൂട്ടറിൽ പോയെന്ന്. ക്ലീറ്റോച്ച ഗവർണറായിട്ട് ഇറങ്ങി വരുന്നത് ഞാൻ എന്തോരം സ്വപ്നം കണ്ടിട്ടോന്നറിയോ? സ്വപ്നത്തിലൊന്നും ഇപ്പൊ അതില്ല. എന്റെ മനസ്സ് മൊത്തം ചത്തിരിക്കുക. ഉള്ള ഇമേജ് എല്ലാം പോയെന്ന് വിചാരിച്ചിട്ടാ. തങ്കചേട്ടത്തി വിഷമിക്കണ്ട. വിഷമിക്കണ്ടെന്നേ, അങ്ങേരൊന്നും കാണാതൊന്നും ചെയ്യത്തില്ല. എല്ലാ കുതന്ത്രങ്ങളും അരച്ച് കലക്കി കുടിച്ചവനാ എന്റെ ക്ലീറ്റോ മച്ചമ്പി.
പോയ ഇമേജ് അത് വരും. ഒരൈഡിയ, ഒരു ചായ ഇട്ട് കുടിച്ചാലോ? മഹേഷേ, എനിക്ക് പറയാനുള്ളത് വീട്ടുകാരെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, അച്ഛനടുത്ത് പറയേ നമ്മൾ ഈ പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകില്ല. ഇപ്പൊ ചെറിയ വിട്ടുവീഴ്ച ചെയ്ത് അവിടെ ആ മതിൽ കെട്ടാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കാൻ പറയും. പുതിയ താമസക്കാരല്ലേ, അപ്പൊ നാട്ടിൽ വികസനം ഉണ്ടാവണ്ടേ. അപ്പൊ സി എടുത്ത് ഞാൻ പറഞ്ഞോളാം. ഒന്നും ഒന്നും പേടിക്കണ്ട കേട്ടോ, നീ ചെല്ല് പറഞ്ഞ് മനസ്സിലാക്കണേ കാര്യം, അച്ഛനടുത്ത് ഒന്നും പറയണം കേട്ടോ. രമണി അല്ലേ, എനിക്ക് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ കിട്ടണല്ലോ, നമ്മള് ദിവസം ഒരുപാട് പേരെ കാണണല്ലേ. എവിടെ താമസിക്കണം? തിരുമല അല്ലേ. അത് ശരി. രഘുവിന്റെ ഭാര്യയാണ്. ആ രഘുവിന്റെ ഭാര്യ അല്ലേ. ഓ അത് ശരി. ഇത് എന്റെ മോൻ, ഇത് രണ്ടാമത്തെ മോൻ. മൂത്ത മോന് ചെറിയൊരു തലയ്ക്ക് മുഴ വന്ന് അതിനെ വെച്ച് സഹായിക്കാനാ. ഓ അത് ശരി. ഡോക്ടറെ കാണിക്കാനേ? ആ ഡോക്ടറെ കാണിക്കാൻ. എന്തോ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓ ഞാനൊന്ന് നോക്കട്ടെ, നമുക്ക് ഞാൻ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിക്കാം, എന്നിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായം മേടിച്ചുതരാൻ പറ്റുമോ നോക്കട്ടെ. കാരണം ദിവസവും ഒരുപാട് പേര് ഇങ്ങനെ വരണുണ്ട് കേട്ടോ. അതുകൊണ്ടാ, എന്തായാലും ഉപേക്ഷ വിചാരിക്കണം, ഞാൻ എന്തെങ്കിലും ചെയ്യാം. മോന ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്? മൂന്നാം ക്ലാസ്സിലാ? ആ അത് ശരി. നല്ലോണം പഠിക്കണം കേട്ടാ. ശരി എന്നാ, ചില സൗകര്യം ഞാൻ നോക്കട്ടെ കേട്ടാ. ഫിലിപ്പണ്ണേ, ആ ഫിലിപ്പണ്ണേ, എന്തോ വിളിക്കോ? മനുഷ്യൻ എവിടെയെങ്കിലും സമാധാനമായിട്ട് എന്തെങ്കിലും കാണായിരുന്നു അപ്പൊ പറയും ചായ വെള്ളം പുട്ട് അപ്പൊ റിമോട്ട്. ഇതിപ്പോ തുടങ്ങുള്ളൂ, അരമണിക്കൂർ കഴിയുമ്പോ തരാം. അരമണിക്കൂർ ഇപ്പൊ വേണം, അത്യാവശ്യം. എനിക്ക് ലോട്ടറി ഫോണിൽ നോക്കിയാ പോരെ, എങ്ങനെ തീരാതിരിക്ക? 24 മണിക്കൂർ അതിനകത്ത് വൈകിട്ട് വരെ ഫോൺ നോക്കി സെക്കൻഡിൽ എന്തിനാ നോക്കണേ? എങ്ങനെ നോക്കും? നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഈ പാട്ട് ഒരു ഗായകന്റെ ഉപജീവനത്തിന് വേണ്ടി ഉള്ള ഒരു ഗാനമല്ല, മറിച്ച് ഒരു പിഞ്ച് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരാളുടെ കഠിന പ്രയത്നമാണ്. ഇത് ക്ലീറ്റസ്, BDT പാർട്ടി നേതാവും ഒരു പൊതുപ്രവർത്തകനുമാണ്. ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇദ്ദേഹം കവലകൾ തോറും പാടി നടക്കുകയാണ്. ഒരു പിഞ്ച് കുഞ്ഞിന് ഒരു കൈ സഹായം എന്ന പ്ലക്കാർഡുമായി വെറുതെ പാടി പിരിയുകയല്ല, മറിച്ച് തികച്ചും സ്വകാര്യമായി കൂപ്പണുകൾ എഴുതി ആളുകൾക്ക് കൊടുത്ത് അത് കൃത്യമായാണ് ഇദ്ദേഹം നടത്തുന്നത്. തങ്കം ചേട്ടത്തി എഴുതി വെച്ചോ, ഇതോടെ ക്ലീറ്റോ മച്ചം. അയ്യോ, അല്ലല്ല, അയ്യോ അങ്ങനെയല്ല, അത് അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനത് ചെയ്തു എന്നേ ഉള്ളൂ. ഇല്ല, പാട്ടൊന്നും പഠിച്ചിട്ടില്ല. അത് പിന്നെ ഞാൻ കുഞ്ഞിലെ എന്നെ തൊട്ടിലി കിടത്തി ആട്ടി ഉറക്കുമ്പോൾ എൻ്റെ പപ്പ അടുത്ത് വന്നിന്ന് പാടുവേ. പപ്പ ഭയങ്കര പാട്ടാ, അപ്പൊ അത് കേട്ടുള്ള ഇതേ ഉള്ളൂ എനിക്ക്. അല്ലാതെ ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല. ആ ഓ, ഹിന്ദിയും തമിഴും മലയാളം എല്ലാം ഇങ്ങനെ പാടും മൂളിപ്പാട്ട്. ആ ശരി, ഗാനമേളയ്ക്ക് ഞാൻ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ വരാം. എന്തായാലും വിളിച്ചത് സന്തോഷം. ശരി ശരി ശരി, ഓക്കെ, താങ്ക് യു. പ്രിയപ്പെട്ട ഗാനഗന്ധർവന് സ്വസവതിയിലേക്ക് സ്വാഗതം. അച്ചമ്പി കലക്കി ടിവിക്കകത്ത് നിങ്ങളുടെ പാട്ടുള്ള കൊടൂര വൈറല്, അടിപൊളി. എനിക്കും ഇനി ഇതിനകത്ത് ഒരു പുതുമയും തോന്നുന്നില്ല. ഞാൻ ഇന്നും കേക്കണതല്ലേ, എന്നും ഞങ്ങളെ പാടി ഉറക്കണ പാട്ട് കേട്ടാ ഒപ്പിച്ചു. ഒരു കാര്യം മനസ്സിലായോ,
കണ്ണി കണ്ട പീറ മാക്രികൾക്ക് മസിലുണ്ടായെന്ന് പറഞ്ഞ് ക്ലീറ്റോടെ ഇമേജ് ഒന്നും സംഭവിക്കില്ല. ഇവര് രണ്ടുപേരുമല്ലേ പറഞ്ഞത്? അല്ലെ, നാട്ടുകാർ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ മനസ്സിൽ ക്ലീറ്റോ ചേട്ടൻ തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലെന്നല്ല, ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും മനസ്സിലും ക്ലീറ്റോ തന്നെയാണ് നായകൻ. എന്നാലോ പാട്ട്. ഇതിനൊപ്പം വേറൊരു വലിയ സന്തോഷം കൂടിയുണ്ട്, അതും കൂടി ഞാൻ നിങ്ങളെ ഔദ്യോഗികമായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പുകുട്ടൻ സാറിന്റെ അനിയൻ ബാബുക്കുട്ടൻ സാറ് ഒരു സിനിമ നിർമ്മിക്കാൻ പോകുന്നുണ്ട്. ആ സിനിമയ്ക്കുള്ളിൽ ഒരു നാടൻ പാട്ടുണ്ട്. ആ നാടൻ പാട്ട് എന്റെ ശബ്ദത്തിൽ ഞാൻ തന്നെ പാടണമെന്ന് സാറിന് ഒരേ നിർബന്ധം. അത് ഫ്രീ ആയിട്ടല്ല, അതിന് സാർ എനിക്ക് 50,000 രൂപ ഇങ്ങോട്ട് തരികയും ചെയ്യും പ്രതിഫലം. നന്നായി. 50,000 കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മുത്തിന്റെ പേരിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ഇടണം ബാങ്കിൽ. ആ 50,000 രൂപയ്ക്ക് ഞാൻ വേറൊരു ആവശ്യം കണ്ടുവച്ചിട്ടുണ്ട്. എന്തുവാ ക്ലീറ്റോ, അത് കൊച്ചിന്റെ പേരിൽ ഇടാൻ? ക്ലീറ്റോ കൊച്ചിന്റെ പേരിൽ തന്നെ, പക്ഷെ നമ്മുടെ കൊച്ചിന്റെ പേരിലല്ല, നമ്മുടെ രമണിയുടെ കുഞ്ഞില്ലേ സുഖമില്ലാത്ത, ആ കുഞ്ഞിന്റെ ചികിത്സാ സഹായ പദ്ധതിയിലേക്ക് ഈ 50,000 രൂപയും കൂടി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അടിപൊളി, അത് അടിപൊളി. മച്ചമ്പി മച്ചമ്പി ഈ പോക്ക് പോവാന്ന് താമസിയാതെ മച്ചമ്പി മേലോട്ട് കൊടുക്കും. അച്ഛൻപിടി ഇമേജ് മേലോട്ട് പോകുന്നു, താഴെ പോയി ഇമേജ് ഉയർന്ന് ബുർജ് ഖലീഫ കാട്ടിലെ മേലെ വെത്തും. കീവർഗീസ് പുണ്യാളെ എത്രയും പെട്ടെന്ന് അച്ഛൻപി അങ്ങ് മേലോട്ട് കൊണ്ടുപോണേ. ഇമേജ് പോവന്ന് കലക്കി. ഇനി ഈ കുറ്റം പറഞ്ഞവരുടെ മുമ്പിൽ സ്റ്റാർ ആയിട്ട് വരണം. അച്ഛൻപിക്ക് അടുത്ത മുഖ്യമന്ത്രി ക്ലീറ്റോ അച്ഛൻപിക്ക്.